ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പാത്തൂസ് കിസോളിലോട്ട് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് 6-ാം ക്ലാസ്സുകാരുടെ മലയാളം സെക്കൻഡിൻ്റെ December 11, അതായത് ഇന്നത്തെ ക്ലാസ് ബേസ്ഡായിട്ടുള്ള ഹോംവർക്കുമായിട്ടാണ്. അപ്പോൾ 4 ഹോംവർക്സ് ആയിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ 4 ഹോംവർക്സും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം. ഒന്നാമത്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുജീബ് ഇർഫാനി ആയിരുന്നു. ID നെയിമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നെയിം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുജീബ് ഇർഫാനിക്ക് ഒരു ബിഗ് ഹായ്. പിന്നെ നമ്മുടെ റിഫ ഫാത്തിമയ്ക്കും എൻ്റെ ഒരു ബിഗ് ഹായ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം അല്ലേ. നിങ്ങൾക്ക് ക്ലാസ്സെല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഉപ്പുകൊറ്റൻ്റെ സ്വപ്നത്തിൽ പൊരുൾ എന്തായിരുന്നു. ഉപ്പുകൊറ്റൻ്റെ സ്വപ്നം ഉണ്ടായിരുന്നല്ലോ, ആ അതിൻ്റെ പൊരുൾ എന്താണെന്നാണ്. ആ ഭാഗം വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയ ചിന്തകൾ എന്തെല്ലാം എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പുകൊറ്റൻ്റെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു അല്ലേ. ഉപ്പുകൊറ്റൻ പെട്ടെന്ന് സ്വപ്നം കണ്ടതാണ് അല്ലേ. ഒരു വഴിയമ്പലവും പിന്നെ ഒരു ബ്രാഹ്മണനൊക്കെ കണ്ടില്ലേ, അത് ഓർമ്മയില്ലേ. ആ അപ്പോൾ ആ ഒരു സ്വപ്നത്തിൻ്റെ പൊരുൾ എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഒരു ബ്രാഹ്മണനും അയാളുടെ പൂർണ്ണഗർഭിണിയായ പത്നിയും ഒരു വഴിയമ്പലത്തിലെത്തി. അവിടം ശൂന്യമായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. ചോരക്കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് അവർ നടന്നകലുന്നു. ചന്തയിൽ നിന്ന് മടങ്ങുന്ന രണ്ട് സ്ത്രീകൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അങ്ങോട്ട് ചെന്നു. അവർ അതിനെ എടുത്ത് വേഗം നടന്നു. ഉപ്പുകൊറ്റൻ്റെ സ്വപ്നം ഇതായിരുന്നു അല്ലേ. ഇതായിരുന്നു അല്ലേ ഉപ്പുകൊറ്റൻ്റെ സ്വപ്നം. ഈ സ്വപ്നം ഉപ്പുകൊറ്റൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. അഥവാ വരരുചി എന്ന ബ്രാഹ്മണന് പഞ്ചമി എന്ന പറയസ്ത്രീയിൽ ജനിച്ചതാണ് ഉപ്പുകൊറ്റൻ. ഉപ്പുകൊറ്റനും അഗ്നിഹോത്രിയും ഉൾപ്പെടെ 12 പേര് ജനിച്ചപ്പോൾ തന്നെ അതാതിടങ്ങളിൽ അവരുടെ മാതാപിതാക്കൾ അവരെ ഉപേക്ഷിച്ചിരുന്നു. കുഞ്ഞു ജനിക്കുമ്പോൾ കുഞ്ഞിന് വായുണ്ടോ എന്ന് വരരുചി ചോദിക്കും. ഉണ്ട് എന്ന ഭാര്യയുടെ മറുപടി. എന്നാൽ അതിനെ ഉപേക്ഷിച്ചു പോരൂ എന്നാണ് അദ്ദേഹം പറയുക. വാഗീറിയ ദൈവം ആഹാരവും നൽകും എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഓക്കെ, അതായത് ഈ ഒരു ബ്രാഹ്മണനും അതായത് വരരുചിക്കും പഞ്ചമിക്കും ഉണ്ടായ ഒരു മോനായിരുന്നു ആര്, ഉപ്പുകൊറ്റൻ എന്ന് പറയുന്ന നമ്മുടെ കഥാപാത്രം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിനെ പോലെ 12 മക്കളുണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ വരരുചി കുട്ടി ജനിച്ചാൽ ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഭാര്യ സത്യം പറയും, ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഭർത്താവായിട്ടുള്ള വരരുചി പറയും, അതിനെ എന്നാൽ ഉപേക്ഷിച്ചിട്ട് പോരുകയെന്ന് പറയും. കാരണം ഭക്ഷണം കൊടുക്കാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ പറയും, വായുണ്ടാക്കിയ ദൈവം തന്നെ അവർക്ക് ആഹാരവും നൽകും എന്ന് പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ആൻസർ. പിന്നെ നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഇനി അടുത്ത പ്രവർത്തനം, കഥയിൽ പ്രകൃതിയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതുക. നമ്മുടെ ഈ കഥയിൽ പ്രകൃതിയെക്കുറിച്ച് കുറച്ച് ഭാഗങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളുടെ പ്രയോഗങ്ങൾ നമ്മളടുത്ത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എഴുതിയിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഒന്നാമത്തെ പ്രയോഗം ഇതാണ്. അയാൾ നടക്കുകയാണ്. മല കയറി കാട് കടന്ന് കുന്നിറങ്ങി വയൽ മുറിച്ച് പുഴയോരത്തു കൂടെ നടക്കുമ്പോൾ അയാളുടെ മനസ്സ് പലവിധ വിചാരങ്ങളിൽ മുഴുകി. പുഴ പോലെയാണ് തൻ്റെ ജീവിതം. രണ്ടു മുന്നോട്ടൊഴുകുന്നു. ചുഴികളും കയങ്ങളും അടിയൊഴുക്കുകളും അങ്ങനെയങ്ങനെ പുഴ സമുദ്രത്തിലേക്ക് ഒഴുകിയെടുക്കുന്നു ഉപ്പിൽ ലയിക്കാൻ. അപ്പം നിങ്ങളിവിടെ കണ്ടില്ലേ, ഈ ഒരു പ്രയോഗത്തിൽ നമ്മുടെ പ്രകൃതിയുടെ ഭംഗീനെ എത്ര പ്രാവശ്യമാണ് അല്ലേ പറഞ്ഞിട്ടുള്ളത്. മല കയറി കാട് കടന്ന് അങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് ഒരു പ്രയോഗത്തിൽ പെട്ടതാണ്. അപ്പം ഇനി അടുത്ത പ്രയോഗം നോക്കാം. അപ്പോൾ അടുത്ത പ്രയോഗം ഇതാണ്. ഉപ്പുകൊറ്റൻ ആൽത്തറയിൽ നിവർന്നു കിടന്നു. ആലിലകളിലൂടെ ഊർന്നിറങ്ങിയ ഇളം കാറ്റ് കൺപോളകളെ തഴുകി. അവൻ പതിയെ മയങ്ങി. കണ്ടില്ലേ, അത് ഉപ്പുകൊറ്റൻ ആൽത്തറയിൽ കിടക്കുമ്പോൾ ആലിലകളിലൂടെ ഊർന്നിറങ്ങിയ ഇളം കാറ്റ് എന്ന് കണ്ടല്ലോ. ആ ആ ഭാഗത്ത് നമ്മുടെ പ്രകൃതിയെ സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊരു പ്രയോഗമാണ്.
ആകാശം ചുവന്നിരിക്കുന്നു. സൂര്യൻ പുഴയ്ക്കപ്പുറത്തെ ചക്രവാളത്തിൽ താഴാൻ തുടങ്ങിയിരിക്കുന്നു. പുഴയിലും വഴിയിലും വയലിലും നാട്ടുവെളിച്ചം പരക്കുന്നു. നേരം സന്ധ്യാകാരായി, കുട്ടികൾ പോയിക്കോളും. ഈ ഒരു ഭാഗമില്ലേ കൂട്ടുകാരെ, ഇവിടെ നമ്മുടെ പ്രകൃതിയെ സൂചിപ്പിക്കുന്നുണ്ടല്ലേ, ആകാശം ചുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് എഴുതുക, പിന്നെ അടുത്ത് നോക്കാം. അടുത്ത പ്രയോഗം ഇതാണ്: ചിന്തകളെ മുഴുവനാക്കാൻ അനുവദിക്കാതെ പുഴ കടന്നെത്തിയ ഒരു കുളിർ കാറ്റ് ഉപ്പുകൊച്ചനെ തഴുകി. അയാൾ നിദ്രയിലേക്കു വഴുതി. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തും പ്രകൃതിയെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിലെ നമ്മൾ പ്രയോഗങ്ങൾ എഴുതി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ കഥയിൽ ഇനിയും നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നോക്കാം. അടുത്ത പ്രവർത്തനം, അടുത്തത് പതിപ്പ് നിർമ്മിക്കാനാണ് കേട്ടോ. അപ്പോൾ പതിപ്പ് നിർമ്മിക്കുമ്പോൾ നമ്മളടുത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 12 പേരുടെയും ചിത്രങ്ങൾ ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ ഞാനൊരു പതിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ പതിപ്പാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും ഡിജിറ്റൽ പതിപ്പ് ഉണ്ടാക്കാം. അതൊരു വീഡിയോ ആയിട്ട് വീഡിയോ രൂപത്തിൽ ഏതെങ്കിലും ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ വെച്ച് തന്നെ ചെയ്തോളൂ. പതിപ്പ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 12 പേരുടെയും ചിത്രങ്ങൾ ഉണ്ടാകണം അത്രയും. പിന്നെയോ 12 പേരുടെയും വിവരങ്ങൾ, അതായത് ഒരു ചെറിയ ലഘു വിവരണം പോലെ അടങ്ങുന്ന ലഘു വിവരണം പതിപ്പിന് പേര്, പിന്നെയോ പതിപ്പിന് പേരും നൽകണം. ഒരു ലഘു വിവരണം വേണം, പിന്നെ പതിപ്പിന് പേരും നൽകണം. ഞാൻ പതിപ്പിന് പേര് നൽകിയിട്ടുള്ളത് പറയപ്പെട്ട പന്തിരുകുലം എന്നാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു പതിപ്പ് കണ്ടിട്ട് വരാമല്ലേ. പിന്നെ കൂട്ടുകാരെ, എനിക്കിതിൽ വായില്ല കുന്നിൽ അപ്പൻ്റെ ഫോട്ടോ കിട്ടിയിട്ടില്ല. അപ്പം ഞാനത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടുവരാം. കണ്ടല്ലോ പതിപ്പെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഓക്കെ അല്ലേ, പിന്നെ അടുത്ത പ്രവർത്തനം നോക്കാം.
പാഠഭാഗത്ത് നിന്നും കണ്ടെത്തിയ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വന്തം അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഉപ്പുകൊറ്റൻ എന്ന കഥാപാത്രത്തെ കുറിച്ചിട്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് കഥാപാത്ര നിരൂപണം തയ്യാറാക്കേണ്ടത്? അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അതെ, കഥാപാത്ര നിരൂപണത്തിൽ കഥാപാത്രത്തിൻ്റെ രൂപം വേണം, പിന്നെ ഭാവം വേണം, സ്വഭാവം വേണം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം വേണം, പിന്നെ ജീവിത മാർഗം വേണം, ജീവിത രീതി വേണം, കഴിവുകൾ, പിന്നെ മനോഭാവങ്ങൾ, ഇങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുറിപ്പാണ് എന്ത് കഥാപാത്ര നിരൂപണം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളതെന്ന്. ഉപ്പുകൊറ്റൻ നീട്ടി വളർത്തിയ താടിയും മുടിയും മുഷിഞ്ഞ വസ്ത്രവും തോളിൽ ഉപ്പുചാക്കുമായി കടന്നു വരുന്ന ഉപ്പുകൊറ്റൻ പറയപ്പെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ്. ഉപ്പു വിറ്റ കൊറ്റിനുള്ളത് അഥവാ ആഹാരത്തിനുള്ളത് നേടുന്നത് കൊണ്ടാണ് ഈ പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. ഉപ്പുകൊറ്റന് വീടും കൂടുമൊന്നുമില്ല. എപ്പോഴും അലഞ്ഞു നടന്ന് ഉപ്പ് വിൽക്കുന്നു. എത്തിയയിടത്ത് കിടന്നുറങ്ങുന്നു. കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്നു. സ്ഥിരമായി ഒരിടത്തും താമസിക്കാറില്ല. കൊറ്റിനുള്ളത് മാത്രം തേടുകയാണ് അദ്ദേഹത്തിൻ്റെ രീതി. കൂടുതൽ സമ്പാദ്യങ്ങളൊന്നും ഉപ്പുകൊറ്റനില്ല കേട്ടോ. എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയെപ്പോലെയാണ് തൻ്റെ ജീവിതം എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കുന്നു. യഥാർത്ഥത്തിൽ നിലയ്ക്കാത്ത യാത്രയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ഉപ്പുകൊറ്റന് വലിപ്പ ചെറുപ്പങ്ങളിൽ വിശ്വാസമില്ല. ബഹുമാനിക്കേണ്ടവൻ എന്ന് മറ്റുള്ളവർ കരുതുന്നവരോട് അയാൾക്ക് യാതൊരു ബഹുമാനവുമില്ല. എല്ലാവരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇത് സമത്വ ചിന്തയാണ്. ആരും ആരേക്കാളും താഴെയല്ല എന്ന ബോധ്യമാണിത്. കുട്ടികളോട് വലിയ സ്നേഹമാണ് ഉപ്പുകൊറ്റന്. അനേകം അത്ഭുത സിദ്ധികൾ ഉള്ളവനും മായാജാലങ്ങൾ അറിയുന്നവനുമാണ് ഉപ്പുകൊറ്റൻ. കുട്ടികൾക്ക് നൽകാൻ എപ്പോഴും എന്തെങ്കിലും അദ്ദേഹം കയ്യിൽ കരുതിയിട്ടുണ്ടാവും. മറ്റുള്ളവർക്കും നന്മ ചെയ്യാനാണ് തൻ്റെ കഴിവുകൾ അദ്ദേഹം പ്രയോജനപ്പെടുത്തുന്നത്. എന്തുകൊണ്ടും പ്രത്യേകതകളുള്ള വ്യക്തിത്വമാണ് ഉപ്പുകൊറ്റൻ്റേത്. മഹത്വത്തിൻ്റെ അടയാളങ്ങൾ ഈ കഥാപാത്രത്തിലുണ്ട് എന്നതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഉപ്പുകൊറ്റനെ പറ്റിയിട്ടുള്ള ആ ഒരു ലഘു വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്കായിരുന്നു നമ്മുടെ ഇന്നത്തെ വർക്ക്ഷീറ്റുകൾ ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും വർക്ക്ഷീറ്റുകളൊക്കെ പൂരിപ്പിച്ച് നിങ്ങളുടെ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു ക്ലാസ്സുമായി കാണുന്നതുവരേക്കും ബൈ ബൈ, സീ യു.